ഹലോ പ്രിയപ്പെട്ടവരെ, കമ്പ്യൂട്ടർ ലാബിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഹുവായി ലാപ്ടോപ്പ്. ഹുവായി എന്ന് പറയുന്നുണ്ട്, വാവി എന്ന് പറയുന്നുണ്ട്, ഹവാവി എന്ന് പറയുന്നുണ്ട്, പലതിലും വിളിക്കുന്നുണ്ട്. ഇവിടെ കോമൺ ആയിട്ട് ഞാൻ മുമ്പൊക്കെ പണ്ട് സൗദിയിലെ ജോലി ചെയ്യുന്നത് ഇവിടെ ഹുവായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഇഞ്ച് പൊട്ടിയിട്ടുണ്ട്. ഇത് റൈസൻ്റെ പ്രോസറാണ്. 13.3 സ്ക്രീൻ, ടച്ച് സ്ക്രീനാണ്. പിന്നെ NVM SSD. ഇതിപ്പോൾ ഒരു സൈഡ് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഭാഗ്യത്തിൻ്റെ ആ ഇഞ്ച് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നം ടച്ചിന് വരാറുണ്ട്. പിന്നെ സ്ക്രൂസിൻ്റെ കാര്യങ്ങളാണ് പറയാം. പിന്നെ സ്ക്രൂ നമ്മൾ പുറത്ത് കാണുന്ന സ്ക്രൂസ് ഒഴികെ ഈ പലരും ശ്രദ്ധിക്കാതെ പോകുന്നത് ഈ പുറത്ത് കാണുന്നതിൽ ഉള്ളതാണ് ഈ റബ്ബർ ബുഷ് ഉണ്ടല്ലോ, അതിൻ്റെ അടിയിൽ അതിൻ്റെ സ്ക്രൂ ഉണ്ടാവും. അത് പലരും ശ്രദ്ധിക്കാതെ ഈ പുറമേ കാണുന്ന സ്ക്രൂ മാത്രമായിട്ട് തിക്കെടുത്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. ഇത് മെറ്റലിൻ്റെ ബോഡിയാണ്, അതുകൊണ്ട് അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. പ്ലാസ്റ്റിക് ആകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു പോരും. അപ്പോൾ ഇത് കസ്റ്റമർ കൊണ്ടുവന്നപ്പോൾ ഇത് കുറച്ച് തിക്കി എടുക്കാൻ നോക്കിയതിൻ്റെ ദുരന്ത ഫലമാണ് ഇപ്പോൾ ഈ കുറച്ച്. ഇപ്പോൾ മുകളിലുള്ളത് വലിയ വിഷയമില്ലെങ്കിലും ഉള്ളിലുള്ളത് പൊട്ടിയിട്ടുണ്ട്. അത് ഇവർ പറഞ്ഞത് കൊണ്ടാണ് എനിക്കത് മനസ്സിലായത്. അപ്പം എന്തായാലും നമുക്കത് റിപ്പയർ ചെയ്യേണ്ടത്. അപ്പം അതിനുവേണ്ടി നമുക്കിത് പുറമേ ഉള്ള ബോഡി അഴിച്ചെടുക്കാം, എന്നിട്ട് നമുക്ക് ഉള്ളിലെ കാര്യങ്ങൾ നോക്കാം. ഇത് റൈസൺ പ്രോസറാണ്. പിന്നെ ഹുവായിയുടെ മേറ്റ്ബുക്ക് 13.3 ആണോ 13 ആണോ സംശയമുണ്ട്. 13 ആണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് വരുന്നത് 13 ആയിരിക്കാം. ഓക്കെ. പിന്നെ ഫുൾ HD ആണ്. ഡിസ്പ്ലേ AMD റൈസൺ, 16 GB റാം ഉണ്ട്, 512 GB SSD ഉണ്ട്. പിന്നെ 6 GB ഫിംഗർ പ്രിൻറ്റിൻ്റെ സംഭവമുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ സംഭവങ്ങൾ. കോൺഫിഗറേഷൻ ഇതൊക്കെയാണ്. സൗദി റിയാൽ ഒരു 4000 പുറത്തുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നാട്ടിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒരു റിയാലിന് ഒരു 19 സംതിങ് ആണ്. ടാക്സ് ഒക്കെ അടക്കാവുമ്പോൾ ഏകദേശം ഒരു 75-നും 80-നും ഇടയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് പതുക്കെ അഴിച്ചെടുക്കാം. അങ്ങനെ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നത് ബാറ്ററി, പിന്നെ NVM SSD, പിന്നെ ഡിസ്പ്ലേ കേബിളിൻ്റെ നേരെ സൈഡിലാണ് ഇപ്പം നമുക്ക് ആ പൊട്ടിയിട്ടുള്ള ഭാഗം. അതാണ് നമുക്ക് റിപ്പയർ ചെയ്യേണ്ടത്. അപ്പം ഇന്ന് റിപ്പയർ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഹോട്ട് ഗ്ലൂ ആണ്. ഇതിപ്പോൾ ആ ഭാഗം നമുക്ക് സ്ക്രീനിൽ കാണാം. എൻ്റെ അടിവശം ഉണ്ടായിരുന്ന സ്ക്രൂ വെച്ചിരിക്കുന്നത് ഭാഗം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ആ ഇഞ്ചിൻ്റെ തൊട്ടടിയിൽ തന്നെ, അപ്പോൾ അത് നിവർത്തി വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിൻ്റെ അകത്തൊരു ഗോൾഡൻ സംഭവമുണ്ട്. ആ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്നത് ആ ഭാഗത്താണ്, ഗോൾഡനിലാണ്. പിന്നെ നമ്മൾ എന്ത് വർക്ക് ചെയ്യുമ്പോഴും ബാറ്ററിയുടെ കേബിൾ റിമൂവ് ചെയ്ത് വെക്കുക, അതായിരിക്കും ബെറ്റർ. അതിപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് അത് ചെയ്യുന്നു, അതിനുശേഷം ഇഞ്ചിൻ്റെ കാര്യം പറയാം. അപ്പോൾ ഇത് ബാറ്ററിയുടെ ആ കേബിള് സാധാരണ പുള്ള് ചെയ്യണ ടൈപ്പാണ്. ഇത് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ പുള്ള് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് എടുക്കണം കേട്ടോ. ഇപ്പം അതിൻ്റെ ക്ലിപ്പ് കുറച്ച് വ്യത്യാസമുണ്ട്. മുകളിൽ നിന്ന് അവിടെ സൈഡിൽ നിന്ന് ഇങ്ങനെ വിടിയിച്ചിട്ട് ഇങ്ങനെ പുള്ള് ചെയ്തതിന് ശേഷം വലിക്കേണ്ടതാണ്. കണ്ടില്ലേ, ചെറിയൊരു ലോക്ക് ഉണ്ട് അതിൻ്റെ അകത്ത്. അല്ലെങ്കിൽ വലിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ വെക്കാൻ കഴിയില്ല. ഒന്നുകൂടെ വീഡിയോയിൽ കാണാവുന്നതാണ്. അത്
വെക്കുന്നതും ആദ്യം ഞാൻ കുറച്ച് റിമൂവിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടി അത് ഫിറ്റ് ചെയ്യാൻ. പിന്നെ ലെൻസ് വെച്ച് നോക്കിയിട്ടാണ് അത് കറക്റ്റ് ചെയ്തത്. ഞാൻ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചിട്ടാ. കാരണം ഇതിന് മുമ്പ് ഈ മോഡൽ വന്നിട്ടില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ടെൻഷൻ ഉള്ളത്. കാരണം കേബിൾ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒരു പിന്നാനും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വല്ലാത്തൊരു ഇടങ്ങാറായിട്ട് മാറും. പ്രത്യേകിച്ച് മുതൽ പൊടി നിൽക്കാണ്ടുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പാടാണ്. ചെറുതുമാണ്, നമുക്ക് അത് ലെൻസ് നോക്കിയിട്ടൊക്കെ ശരിയാക്കി എടുത്തിട്ട് പാടാണ്. ലെൻസിൽ അത് കുറച്ച് ഞാൻ ട്രൈ ചെയ്തു, അതാണ് ഇപ്പോൾ ഇത് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ലെൻസ് വെച്ചിട്ടാണ് എനിക്ക് എൻ്റെ ലോക്ക് മനസ്സിലായത്. കാരണം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. ലെൻസ് വെച്ച് നോക്കാം. കാര്യം ഇഞ്ചിൻ്റെ വർക്കാണ് ഇതിൻ്റെ അകത്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതൊരു വിഷയം തന്നെയാണ്. അപ്പം ഇതും ഇതിൻ്റെ അകത്തൊരു കിടക്കട്ടെ. ആ ലോക്കിന് ശേഷം ഫ്രണ്ടിലേക്ക് ചെറിയൊരു ലോക്ക് ഉണ്ട്, വെച്ചതിന് ശേഷം ഫ്രണ്ട് ഭാഗം പ്രസ് ചെയ്യാം. ഓക്കെ, ഇനി കണ്ടില്ലേ ജസ്റ്റ് ഒന്ന് തിക്കിക്കഴിഞ്ഞാൽ മുകളിലേക്ക് പോകും. അല്ലോണം. പിന്നെ വെക്കുമ്പോൾ അതുപോലെ വെക്കാൻ പറ്റില്ല. അവിടെ ഒരു ലോക്ക് ഉണ്ട് സെൻറ്റർ ഭാഗത്തായിട്ട്, അത് നമുക്ക് കൊളത്തിയിട്ട് വേണം ഫ്രണ്ട് ഭാഗം പ്രസ് ചെയ്യണമെങ്കിൽ. ഇതാണ് ഇപ്പം ഇതിൽ നിന്നിട്ടൊരു രണ്ടാമത്തെ ഒരു കാര്യം കേട്ടോ. ഓക്കെ, അപ്പോൾ കാണുന്നവർക്ക് അതൊരു ഗുണമായിട്ട് മാറുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞാൽ നമുക്ക് ഹിഞ്ചിലേക്ക് പോവാം. ഇന്ന് ചെയ്യുന്ന ഹിഞ്ച് ഒരു 5 മിനിറ്റത്തെ പരിപാടിക്കാണ് ഞാനത് കാര്യം ചെയ്തത് കേട്ടോ. ഒരു 5 മിനിറ്റ് എടുത്തുള്ളൂ. എൻ്റെ ഹോട്ട് ഗ്ലൂ സ്റ്റിക്ക് ഞാനൊന്ന് കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഞാൻ കുറച്ച് നാളായി ഹോട്ട് ഗ്ലൂ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമെന്നൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഞാനിവിടെ നിന്ന് അടുത്തുള്ള ഇതൊക്കെ ഞാൻ സംഘടിപ്പിച്ച് കഴിഞ്ഞിട്ട് മേടിച്ച് വെച്ചതൊന്നും ക്ലിയർ അല്ല. ഞാൻ കേട്ട പോലെ ഒന്നും അല്ലെങ്കിൽ മനസ്സിലാക്കിയ പോലെ ഒന്നും വെക്കാൻ പറ്റിയിട്ടില്ല. ഇത് വേറെ സ്റ്റിക്ക് കണ്ടപ്പോൾ വാങ്ങിയതാണ് ഞാൻ. യെല്ലോ കളറാണ്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡിസ്പ്ലേ കേബിൾ പതുക്കെ റിമൂവ് ചെയ്യുക. കാരണം കേബിളിൻ്റെ തൊട്ടടിയിലായിട്ടാണ് നമുക്ക് റിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ പതുക്കെ എടുക്കുക. പതുക്കെ അത് കുറച്ച് ഗം ഇട്ടിട്ടുണ്ട് അവിടെ, അത് പതുക്കെ തിക്കെടുത്തില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. കേബിളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നാര് പോലെയുള്ള കേബിൾസാണ്. നോക്കിയെടുക്കുക. അപ്പോൾ ആ കേബിൾ നമുക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് അതിൻ്റെ തൊട്ടടിയിലായിട്ടാണ് ആ ഹിഞ്ചിൻ്റെ കാര്യം നമുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് സ്റ്റിക്ക് എടുത്ത് നമുക്ക് ചൂടാക്കണം ആദ്യം. ഈ നേരത്തെ പറഞ്ഞ പോലെ ഹിഞ്ചിൻ്റെ ഏത് ഭാഗമാണ് ബ്രോക്കൺ ആവുന്നുള്ളത് ഞാൻ കാണിച്ചത്. ആ ഗോൾഡൻ കാണുന്നില്ലേ, 3 എണ്ണം, 1 2 3. ആ ഗോൾഡൻ ശരിക്കും ബോഡിയുമ്മ നിൽക്കേണ്ട സംഭവമാണ്. ആ 3 എണ്ണം ഗോൾഡൻ കളർ, അത് സ്ക്രൂവിൻ്റെ ഒപ്പടി നിൽക്കണണ്ട. 1, അതിൻ്റെ തൊട്ടടുത്ത് 2, ലാസ്റ്റ് 1 എണ്ണം. ഇത് ബോഡിയുമ്മ നിൽക്കേണ്ടതാണ്. എന്നാലേ നമുക്ക് അവിടെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പം അത് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നു, അതുകൊണ്ട് ഈ കിടന്ന് ഇളകുന്നത് കേട്ടോ. ഞാൻ ആ ഭാഗത്താണ് നമ്മൾ ഇനി ഈ സ്റ്റിക്ക് വെക്കുന്നത്. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചൂടായിട്ട് ആ ഉരുകിയിട്ടുള്ള സംഭവം ഇതും കൊണ്ട് തമ്മിൽ മിക്സായി അതിൻ്റെ അത് നമ്മൾ സ്ട്രോങ് ആയി നിൽക്കുമെന്നാണ് പ്രതീക്ഷ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, പ്ലാസ്റ്റിക്കിന് കിടക്കട്ടെ. ഇനി അവസരം വന്നു കഴിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു 100 ഡിഗ്രിയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാം. മറ്റേ കോട്ടിംഗ് ഒക്കെ എടുക്കാൻ പാടായിരിക്കും, കാരണം അത്രയും സ്ട്രോങ് ആയി കിടക്കല്ലേ. ഇതാകുമ്പോൾ ഇളകി പോരാനും സുഖമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ മെത്തേഡ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത് ഭാവിയിലേക്ക്. അപ്പോൾ ഇതാണ് യെല്ലോ സ്റ്റിക്ക്. ഓക്കെ, ഇത് നമുക്കൊന്ന് ചൂടാക്കണം. ബ്ലോർ ഉപയോഗിച്ച് കിട്ടി നന്നായി ചൂടാക്കും. 400 ഡിഗ്രി ചൂടായി കഴിഞ്ഞാൽ നന്നായി ഉരുകിക്കോളും. ആ ഉരുകിയത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാം. ആ സ്ക്രൂവിൻ്റെ ഭാഗത്ത് വെക്കുക. എന്നിട്ട് ഇഞ്ചസ് ജസ്റ്റ് പുഷ് ചെയ്ത. ഓക്കെ,
ചൂടാക്കട്ടെ. നന്നായി ഹീറ്റ് ചെയ്യണം. നന്നായി ഹീറ്റ് ചെയ്താലോ ശരിക്കും അത് പോരുള്ളൂ. അങ്ങനെ ഉരുക്കണം. ആ ഉരുക്കണത് ആ പോയിന്റിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അവിടെ കേബിൾസ് ഒന്നും ഉണ്ടാവരുത്, ഉരുകി പോകും. ഓക്കെ, അങ്ങനെ വെച്ചതിന് ശേഷം ആ സംഭവം പ്രസ് ചെയ്യുക. ഇഞ്ചോട് പ്രസ് ചെയ്ത് ആ ബോഡി മോഡ് ചൂടുണ്ടാവും, അതുകൊണ്ട് ഫിംഗർ ശ്രദ്ധിക്കണം. ഓക്കെ, കറക്റ്റ് പോയിന്റിലേക്ക് എനിക്കൊന്ന് പൊള്ളിയതാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഞാനത് പ്രസ് ചെയ്ത് വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് ഒരു 2-3 മിനിറ്റ് ഞാൻ വെച്ചോളൂ കേട്ടോ. അപ്പോഴത്തേനത് കോട്ടായി. എന്തോ എനിക്ക് തോന്നി ഈ സ്റ്റിക്ക് കൊള്ളാമെന്ന് തോന്നിയെന്ന് മേടിച്ച് നോക്കിയതാണ്. എന്തായാലും ഈ ഒരു വർക്ക് എനിക്ക് ഒരുപാട് സക്സസ് ആയിട്ട് തോന്നിയത്. പെട്ടെന്ന് വർക്ക് കഴിയുകയും ചെയ്ത് അതിന് ഞാൻ ഹാപ്പിയാണ്. ഇനി നമുക്കിത് കവർ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഇപ്പം ഈ മുകളിലേക്ക് തെറിച്ച് നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഇപ്പം ഏതായാലും നമുക്ക് കുറച്ച് അത് ഫില്ല് ചെയ്യുമ്പോൾ എന്തായാലും മുകളിൽ കുറച്ച് വരും. അപ്പോൾ നമുക്ക് കവർ ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനെ ബോഡി കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അത് പൊങ്ങി നിൽക്കുന്നതൊന്ന് നമ്മൾ എടുത്ത് കളയുക. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇനി ബാക്കി ആ കേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് റീസെറ്റ് ചെയ്യാം. എന്തായാലും വിജിയുടെ കേബിള് കൊടുക്കുമ്പോൾ ബാറ്ററിയുടെ കേബിള് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഇതാണ് SSD NVM ബാറ്ററി കാണാം, ഇതിൻ്റെ കോൺഫിഗറേഷൻ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത 2 ഫാൻ ഉണ്ട്. കൂളിംഗ് സിസ്റ്റം ഒക്കെ പക്കയാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം കോട്ടായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് VGA കേബിൾ പിടിപ്പിക്കാം. നമുക്ക് വീഡിയോ അത് ബോറാവാണ്ടിരിക്കാൻ കുറച്ച് ഞാൻ ഇതിനകത്ത് 2x ആക്കി ഇട്ടേക്കണം, സ്പീഡാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിക്കിൻ്റെ വർക്കും പിന്നെ ഈ ബാറ്ററി റിമൂവ് ചെയ്യണ വർക്കും മാത്രം ഒരു ഇതുള്ളൂ. പിന്നെ എല്ലാതൊന്നും ആവശ്യമില്ല. പക്ഷേ ആരിലേക്കും ഇപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഉപകരിച്ചോട്ടെ വെച്ചിട്ടാണ് ഞാനിത് മുഴുവനായിട്ട് ഇടുന്നത്. നാട്ടിലൊക്കെ ഈ ടൈപ്പുള്ള ലാപ്ടോപ്പ് വരാനൊക്കെ ഇനി ഒരുപാട് വൈകും, എനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് വരാൻ. കാരണം എക്സ്പെൻസീവ് ആണ്. ഇപ്പം ഏതാണ്ട് നമ്മൾ അത് വെച്ച് കഴിഞ്ഞാൽ ഒരു ടാപ്പ് വെച്ച് കൊടുക്കുക. കാരണം മുമ്പ് അഴിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ഗമ്മ് കുറച്ച് പോരുണ്ടാവും. അപ്പോൾ ഒരു ടാപ്പ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അത് പെട്ടെന്ന് കൊണ്ട് പോരാണ്ട് ഏതൊരു സാഹചര്യത്തിൽ പോരാണ്ടിരിക്കാൻ ബാറ്ററി പ്ലഗ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്ത് നോക്കുന്നത് പ്രാധാന്യമാണല്ലോ എന്തിന് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നിവർത്തി വെക്കാം. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഇതാ പയ്യാണ്ട് നിവർത്തി കഴിഞ്ഞാൽ പിഞ്ചസ് ഓക്കെ ആയിട്ടുണ്ട്. ഉണ്ടല്ലോ ഇതുണ്ടാ ഒട്ടും ഞാൻ ഇപ്പം അത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇതൊട്ടും കീപ്പ് ചെയ്തില്ല. 1 മണിക്കൂർ 2 മണിക്കൂർ കീപ്പ് ചെയ്തിട്ടൊന്നുമില്ല. റെഡിയാണ് സംഭവം. 1-2 ഇപ്പം കണ്ടു ഇത്ര സമയം കൂടെ അത് കോട്ടായിട്ടുണ്ട്. അപ്പം അത്ര ഈസിയാണ് ഈ ഗം കൊണ്ട്. എൻ്റെ ഈ ഹോട്ട് ഗ്ലൂ ഉപയോഗിക്കുന്നതുകൊണ്ട് അത്ര ഈസിയാണ്. ഇത് ഓൺ ആയിട്ടുണ്ട് മെഷീൻ. ഓക്കെ, പക്കയാണ്, വർക്കിംഗ് ഓക്കെയാണ്. അപ്പോൾ ഏതാണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി. ഇത്ര ഉള്ളതിൻ്റെ അകത്ത് കാര്യങ്ങൾ. ഒന്ന് ആ സ്റ്റിക്കിൻ്റെ കാര്യം, രണ്ടാമത് ആ ബാറ്ററിയുടെ കാര്യം. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, പിന്നെ പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഓക്കെ, ഞാൻ അടുത്ത വീഡിയോയിൽ പിന്നെ വരാം. ഓക്കെ, ബൈ.